Hello, ellavarkkum LLB Junction de pudhiya video lote swagatham. Innu nammal ivide discuss cheyan povunnathu Oleum gas case adava NC Mehta versus Union of India ennulla case lone kurichittana. Appo namukku vaikikkanda topic lote povam. Bhopal gas tragedy ayitte valare adhigam similarity pularthi kondu vannittulla oru case law aayirunnu. Oleum gas leakage case adava MC Mehta versus Union of India 1985 ennu parayunnathu ഒരു ഡൽഹി ബേസ്ഡ് ഫാക്ടറി ആയിരുന്ന ശ്രീറാം ഫുഡ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡിൽ നിന്ന് ഓലിയം എന്നുള്ള വാതകം ലീക്ക് ആവുകയും അതുവഴി ആ പ്രദേശത്ത് ആ ഫാക്ടറി പ്രദേശത്ത് ജീവിച്ചിരിക്കുന്ന പല വ്യക്തികളും നേരിടേണ്ടി വന്നിട്ടുള്ള അപകടങ്ങളും ദുരന്തങ്ങളെയും ചുറ്റിപ്പറ്റിയിട്ടായിരുന്നു ഈ ഒരു കേസില് ഈ കേസ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ട് അബ്സലൂട്ട് ലയബിലിറ്റി എന്നുള്ള ഒരു പ്രിൻസിപ്പിള് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഓലിയം ഗ്യാസ് ലീക്കേജ് കേസിലായിരുന്നു. 200,000 ആൾക്കാര് തിങ്ങി താമസിച്ചിരുന്ന ഡൽഹിയിലെ കൃതി നഗറിന്റെ സെന്റർ ഭാഗത്തായിട്ടായിരുന്നു ശ്രീറാം ഫുഡ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് ഫാക്ടറി സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ആ ഫാക്ടറിയുടെ വർക്കിംഗ് ഒക്കെ ഈ കൃതി നഗറിന്റെ സെന്റർ ഭാഗത്ത് ആയിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ ഫാക്ടറിയില് അവർ ടെക്നിക്കൽ ഓയിൽസും അതുപോലെ തന്നെ ഗ്ലിസറിൻ സോപ്സ് ഒക്കെ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു അഭിഭാഷകനായിരുന്നു എം സി മേത്ത എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ. ആൻഡ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹം ആർട്ടിക്കിൾ 32 അണ്ടറിൽ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയുടെ മുൻപാകെ ഒരു റിട്ട് പെറ്റീഷൻ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഫാക്ടറിയുടെ തന്നെ സൾഫ്യൂറിക് ആസിഡ് പ്ലാന്റും അതുപോലെ തന്നെ കോസ്റ്റിക് ക്ലോറിൻ പ്ലാന്റും ഈ കൃതി നഗറിൽ നിന്ന് വേറെ ഒരു ജനവാസമില്ലാത്ത സ്ഥലത്തോട്ട് റീലൊക്കേറ്റ് ചെയ്യണം. അതായത് ഈ രണ്ട് പ്ലാന്റ്സും ഈ കൃതി നഗറിൽ പ്രവർത്തിച്ചു പോവുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്ന, അതായത് ആ നഗറിൽ ചുറ്റും താമസിക്കുന്ന ആൾക്കാർക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടാവും, അവരെ അത് നെഗറ്റീവായിട്ട് ബാധിക്കും. സോ അതുകൊണ്ട് തന്നെ കൃതി നഗറിലുള്ള ഈ രണ്ട് പ്ലാന്റും ഷട്ട് ഡൗൺ ചെയ്തിട്ട് വേറെ ഒരു അപകടം നടക്കാൻ സാധ്യതയില്ലാത്ത ഏരിയയിലോട്ട് റീലൊക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ആൻഡ് ഈ കേസ് കോടതിയുടെ മുൻപാകെ പെൻഡിങ് ആയിരിക്കുകയാണല്ലോ, അതായത് കോർട്ട് ഈ കേസ് ഡിസ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ ആ സമയത്ത് കോർട്ട് ഫാക്ടറിയോട് എന്ത് പറഞ്ഞു, ഈ കേസ് ഡിസ്പോസ് ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവർത്തനവുമായിട്ട് അതേ പ്ലേസിൽ തന്നെ ഈ വർക്കിംഗ് ഒക്കെ കണ്ടിന്യൂ ചെയ്ത് പോവാം എന്നുള്ളത്. ആൻഡ് അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ഈ ദുരന്തം സംഭവിക്കുന്നത്. അതായത് 1985 4-6 ഡിസംബർ തീയതികളിലായിട്ട് ഈ ഓലിയം ഗ്യാസ് ഈ ഫാക്ടറിയിൽ നിന്ന് ലീക്കാവുകയും അതുവഴി ഒരുപാട് പേർക്ക് ദുരന്തം, അതായത് ആ ഫാക്ടറിക്ക് ചുറ്റും താമസിച്ചിരുന്ന പല ആൾക്കാരും ദുരന്തം ഫേസ് ചെയ്യേണ്ടിയും വരികയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹർജിക്കാരന്റെ വാദപ്രകാരം അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, തീസ് സസാരി കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ലോയർ മരണപ്പെട്ടു. ആൻഡ് ആ പ്ലാന്റിന് ചുറ്റും താമസിച്ചിട്ടുണ്ടായിരുന്ന പല പരിസരവാസികളും ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഭവിഷ്യത്തുകൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതുമായിരുന്നു. അതായത് ഈ ഗ്യാസ് ലീക്ക് ആയത് വഴി അവർ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും അതടക്കം ഒരുപാട് ദുരന്തങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതുമായിരുന്നു. ആഫ്റ്റർ വിച്ച് ദ ക്ലെയിംസ് ഫോർ കോമ്പൻസേഷൻ വർ ഫയൽഡ് ഫോർ ദ പീപ്പിൾ ഹു ഹാഡ് സഫർഡ് ഡാമേജ് ആസ് എ റിസൾട്ട് ഓഫ് ഓലിയം ഗ്യാസ് എസ്കേപ്പ് ബൈ ദ ഡൽഹി ലീഗൽ എയ്ഡ് ആൻഡ് അഡ്വൈസ് ബോർഡ് ആൻഡ് ദ ഡൽഹി ബാർ അസോസിയേഷൻ. സോ ഈ ഓലിയം ഗ്യാസ് ലീക്ക് ആയത് വഴി ദുരന്തം അനുഭവിച്ചിട്ടുള്ള പേഴ്സൺസിന് നഷ്ടപരിഹാരം ലഭിക്കാനായിട്ട് ഡൽഹി ലീഗൽ എയ്ഡ് ആൻഡ് അഡ്വൈസ് ബോർഡും അതുപോലെ തന്നെ ഡൽഹി ബാർ അസോസിയേഷനും ഒരു സ്യൂട്ട് ഫയൽ ചെയ്യാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതായത് ഈ കോമ്പൻസേഷന് വേണ്ടിയിട്ട് കോടതിയെ ഡൽഹി ബാർ അസോസിയേഷനും അതുപോലെ തന്നെ ഡൽഹി ലീഗൽ എയ്ഡ് ആൻഡ് അഡ്വൈസ് ബോർഡ് അപ്രോച്ച് ചെയ്യാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഡൽഹി അഡ്മിനിസ്ട്രേഷൻ ഈ ഓലിയം ഗ്യാസ് ലീക്കേജ് എന്നുള്ള ഈ പ്രശ്നത്തിന്റെ മുകളിൽ എങ്ങനെയാണ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് നമുക്കിനി നോക്കാം. അതായത് ഡൽഹി മജിസ്ട്രേറ്റ് സെക്ഷൻ 133 സബ്സെക്ഷൻ 1 ഓഫ് CRPC അണ്ടറിൽ ഒരു ഓർഡർ പുറപ്പെടുവിക്കുകയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ ഈ ഫാക്ടറിക്കെതിരായിട്ട് ഒരു ഓർഡർ പുറപ്പെടുവിച്ചു. ആ ഓർഡറിൽ 3 കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ഫാക്ടറിയിൽ ഇനി ഈ ഇതുപോലത്തെ ഡേഞ്ചറസ് കെമിക്കൽസും
ഗ്യാസസും ഒന്നും പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല. അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അവർ നിർത്തണം. രണ്ടാമതായിട്ട് 7 ദിവസത്തിനുള്ളിൽ അവർ ആ ഫാക്ടറിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള കെമിക്കൽസും ഗ്യാസസും ഒക്കെ റിമൂവ് ചെയ്യണം. ആൻഡ് അതുപോലെ ഇനി അവർ ഒരിക്കലും ഇതുപോലത്തെ ഗ്യാസസും കെമിക്കൽസും ഇവിടെ സ്റ്റോർ ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരുന്നു. ആൻഡ് മൂന്നാമതായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, മുന്നേ പറഞ്ഞിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ സാധിക്കില്ല അല്ലെങ്കിൽ അവർ ചെയ്യില്ല എന്ന് പറയുകയാണ് എന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കോടതിയുടെ മുൻപാകെ അവർ ഒരു ഷോക്കോസ് നോട്ടീസ് കാണിച്ചിട്ടുണ്ടായിരിക്കണം. അതായത് എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞ രണ്ട് ഓർഡർ കോടതി എൻഫോഴ്സ് ചെയ്യാൻ പാടില്ല എന്ന് കാണിച്ചുകൊണ്ട്. സോ ഒന്ന്, അങ്ങനത്തെ കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യരുത്. രണ്ട്, ആ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള സംഭവങ്ങളെ 7 ദിവസത്തിനുള്ളിൽ റിമൂവ് ചെയ്യണം. ആൻഡ് ഇനി ഒരിക്കലും ആ സെയിം പ്ലേസിൽ അത് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. ഈ രണ്ട് കാര്യങ്ങളും ഈ ഫാക്ടറിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അവര് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കോടതിയുടെ മുൻപാകെ ഒരു ഷോക്കോസ് നോട്ടീസ് കാണിക്കണം. അതായത് മുന്നേ പറഞ്ഞ രണ്ട് ഓർഡറുകൾ എന്തുകൊണ്ട് കോടതി എൻഫോഴ്സ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഈ ഒരു കേസിലോ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 21 അതുപോലെ തന്നെ ആർട്ടിക്കിൾ 32 റിഗാർഡ് ചെയ്തിട്ടുള്ളതായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഈ രണ്ട് ആർട്ടിക്കിൾസും ഇന്റർപ്രറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമായിരുന്നു. സോ ഇവിടെ സുപ്രീം കോർട്ട് ഹെൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ലാർജർ ബെഞ്ചിലോട്ട് ഈ ഒരു കേസ് റെഫർ ചെയ്യണം, എങ്കിൽ മാത്രമാണ് ഇത് രണ്ടും ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതായത് ഒരു റിപ്പറ്റീഷൻ, അതായത് ആർട്ടിക്കിൾ 32 വഴി നമുക്ക് ഒരാൾക്ക് ഒരു കോമ്പൻസേഷൻ കൊടുക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ ആർട്ടിക്കിൾ 21 എന്ന് പറയുന്നത് സാധാ മനുഷ്യന്മാർക്ക് മാത്രമല്ല പ്രൈവറ്റ് കമ്പനീസിനുണ്ട്, അതായത് അവർക്കും ഉണ്ട് റൈറ്റ് ടു ലൈഫും ഫ്രീഡവും ഒക്കെ. സോ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇന്റർപ്രറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സുപ്രീം കോർട്ട് എന്ത് ചെയ്തു, ഈ ഒരു കേസ് ഒരു ലാർജർ ബെഞ്ചിലോട്ടും റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. MC മേത്ത വേഴ്സസ് യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെന്റ് തന്നെയായിരുന്നു. ആദ്യമായിട്ട് പ്രിൻസിപ്പിൾ ഓഫ് ആബ്സലൂട്ട് ലയബിലിറ്റി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ കേസിലൂടെയായിരുന്നു. അതായത് മുന്നേ നടന്നിട്ടുള്ള ഭോപ്പാൽ ഗ്യാസ് ട്രാജഡിയിൽ കോടതിക്ക് വന്നിട്ടുണ്ടായിരുന്ന പിഴവ് അവർ തിരുത്തിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു കേസിലൂടെയായിരുന്നു. എന്താണ് പ്രിൻസിപ്പിൾ ഓഫ് ആബ്സലൂട്ട് ലയബിലിറ്റി, സ്ട്രിക്ട് ലയബിലിറ്റി എന്നുള്ളതൊക്കെ നമ്മൾ മുന്നൊരു വീഡിയോയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ ഇവിടെ അതിനെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ല കൂടുതലായിട്ട്. സോ ആബ്സലൂട്ട് ലയബിലിറ്റി പ്രിൻസിപ്പിൾ ആദ്യമായിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ള കേസിലോ എന്ന് പറയുന്നത് ഈ ഓലിയം ഗ്യാസ് ലീക്കേജ് കേസിലൂടെയായിരുന്നു. സോ ഈ ഒരു പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്യുന്നത് വഴി ഒരിക്കലും ഒരു കമ്പനിക്ക് അവരുടെ ലയബിലിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുന്നതല്ല. പിന്നെ അതുപോലെ തന്നെ ഈ കേസിലൂടെ ജസ്റ്റിസ് ഭഗവതി അവകാശപ്പെട്ടിട്ട് അതല്ലെങ്കിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ശരിയാണ് നടക്കാൻ പാടില്ലാത്തൊരു അപകടം തന്നെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് ഈ ഫാക്ടറി അടച്ചു പൂട്ടിയിടുക എന്നുള്ളതല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നേഷൻ്റെ ഓവറോൾ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഈ ഫാക്ടറീസും അതുപോലെ തന്നെ നമ്മുടെ ജീവിത നിലവാരം ഒക്കെ മെച്ചപ്പെടുത്താൻ ഈ ഫാക്ടറിയൊക്കെ ഒരുപാട് റോള് പ്ലേ ചെയ്യുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ 4000 വർക്കേഴ്സാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. സോ ഒരു ഫാക്ടറി അടച്ചു പൂട്ടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇതെന്താണ് വരുന്നത്, ഒരുപാട് പേഴ്സൺസിൻ്റെ ജോലി അവിടെ നഷ്ടപ്പെടുകയാണ്. അതുപോലെ തന്നെ അതുവഴി അവർ പോവർട്ടിയിലോട്ടാണ് പോകുന്നത്. സോ ഫാക്ടറി അടച്ചു പൂട്ടിയിടുക എന്ന് പറയുന്നത് നമുക്ക് ഒരു നല്ല പരിഹാരമായിട്ട് കാണാൻ സാധിക്കില്ല. പകരം എന്താണ്, സർട്ടൈൻ കണ്ടീഷൻസ് ഇമ്പോസ് ചെയ്യുക, അതായത് മനുഷ്യന്റെ ഹെൽത്തിനെയും അതുപോലെ തന്നെ എൻവിറോൺമെന്റിനെയും ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനീസ് ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ള ചില ചില കണ്ടീഷൻസ് ഇമ്പോസ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എഫക്റ്റീവ് ആയി തോന്നിയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ താങ്ക് യു ഫോർ വാച്ചിങ് ദി വീഡിയോ.